ഹായ്, വെൽക്കം ടു ടെക്കി ക്രാക്കേഴ്സ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് തൽക്കാൽ ടിക്കറ്റ് ബുക്കിങ്ങിനെ കുറിച്ചാണ്. നിങ്ങൾക്കറിയാം, ഗവൺമെൻറ് വെബ്സൈറ്റാണ്, ബുക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്, വളരെ സ്ലോ ആണ്. അപ്പോൾ വളരെ സക്സസ്ഫുള്ളായി എങ്ങനെ തത്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് ആദ്യം തന്നെ നമുക്കൊരു IRCTC അക്കൗണ്ട് വേണം. അത് ആദ്യമേ ക്രിയേറ്റ് ചെയ്ത് IRCTC യൂസർ നെയിം ആൻഡ് പാസ്വേഡ് എഴുതി വെച്ചിട്ടുണ്ടാവണം. പിന്നെ ട്രെയിൻ നമ്പർ, നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന ട്രെയിനിൻ്റെ നമ്പർ നേരത്തെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവണം. പിന്നെ ട്രെയിൻ നമുക്ക് എവിടുന്ന് എങ്ങോട്ടാണ് ബുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ കാര്യം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവണം. പിന്നെ ഡേറ്റ്, ഈ കാര്യങ്ങളെല്ലാം നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, എഴുതി വെച്ചിട്ടുണ്ടാവണം. AC കോച്ചുകൾ സീറ്റ് ബുക്ക് ചെയ്യുന്നതിന് രാവിലെ 10 മണി തൊട്ടും non-AC ആണെങ്കിൽ 11 മണി തൊട്ടുമാണ് തൽക്കാൽ ബുക്കിംഗ് തുടങ്ങുന്നത്. അത് നമുക്കറിയാം, വളരെ കുറഞ്ഞ സമയം കൊണ്ട്, ഒരു മിനിറ്റിൽ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ സീറ്റുകൾ മുഴുവൻ ബുക്കായി പോകും. അപ്പോൾ അതിന് ഒരു പ്രത്യേക രീതിയിൽ നമ്മൾ ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കും. ഒരു പ്രശ്നമില്ലാതെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ബുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ക്രോം ബ്രൗസറാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവേണ്ടത്. ക്രോം ബ്രൗസർ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം, ഓപ്പൺ ചെയ്തതിന് ശേഷം, ക്രോം ബ്രൗസറിന്റെ സൈഡിലായിട്ട് 3 ഡോട്ടുകൾ കാണാം. ആ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ മോർ ടൂൾസിൽ എക്സ്റ്റൻഷൻസ് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എക്സ്റ്റൻഷൻസ് തുറന്നു വരും. അപ്പോൾ ഇതാണ് ക്രോമിന്റെ എക്സ്റ്റൻഷൻസ്. ഇതൊക്കെ പല പല എക്സ്റ്റൻഷനുകളാണ്. അപ്പോൾ കൂടുതൽ എക്സ്റ്റൻഷൻ കിട്ടാൻ വേണ്ടി ഇവിടെ ഗെറ്റ് മോർ എക്സ്റ്റൻഷൻസ് അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വിൻഡോ തുറന്നു വരും. ഈ വിൻഡോയിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സ്റ്റൻഷൻ, നമ്മൾക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ട എക്സ്റ്റൻഷനുകൾ സെലക്ട് ചെയ്യേണ്ട സ്ഥലമാണ്. അപ്പോൾ അവിടെ സെർച്ച് ബട്ടണിൽ നമ്മൾ ടിക്കറ്റ്സ് നൗ എന്ന് ടൈപ്പ് ചെയ്യാം. ടിക്കറ്റ്സ് നൗ IRCTC എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ വേഗം ലഭിക്കും. അപ്പോൾ ടൈപ്പ് ചെയ്ത് സെലക്ട് ചെയ്യുമ്പോൾ ഇതാണ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ട എക്സ്റ്റൻഷൻ. അപ്പോൾ ഈ ആഡ് ടു ക്രോമിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെക്കിംഗ് രീതി കാണിക്കും, അത് ഇൻസ്റ്റാൾ ആവുന്നതാണ്. ഇൻസ്റ്റാൾ ചെയ്യട്ടെ എന്നാണ് ചോദിക്കുന്നത്. ഇൻസ്റ്റാൾ ചെയ്യാൻ ആഡ് എക്സ്റ്റൻഷൻ കൊടുത്തു. അപ്പോൾ താഴെ നോക്കിയാൽ കാണാം ലോഡിങ്, അത് ഇൻസ്റ്റാൾ ആവുന്നതാണ്. ആഡിങ് ടു ക്രോം എഴുതി ഉണ്ടാവും. ഓക്കെ, ചെക്കിങ്. ഓക്കെ, ഇതിപ്പോൾ ആഡായിട്ടുണ്ട്. ആഡായി ഈ തൽക്കാൽ നൗ എന്ന് പറയുന്ന എക്സ്റ്റൻഷൻ പാഡ് അതിൻ്റെ സൈഡിൽ നോക്കി കാണാം. ഈ സൈഡിൽ കാണുന്ന ആ മങ്ങിയത് അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തൽക്കാൽ ടിക്കറ്റ് നൗ ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ തുറന്നു വരും. ഇപ്പം അതിൻ്റെ കളർ ഗ്രീൻ ആയിട്ട് മാറിയത് കാണാം. ഇവിടെ ഒന്നും ചെയ്യണ്ട, ആ ഗ്രീനായി മാറിയ ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അവിടെ കൂടുതൽ ബുക്കിംഗ് ടിക്കറ്റ്സ് വാങ്ങാൻ വേണ്ടിയിട്ടാണ്, അതായത് ബൈ മോർ. ഇതതിൻ്റെ ആവശ്യം നമുക്കില്ല, നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആഡ് ടിക്കറ്റ്, അതിൽ നമ്മൾ യൂസർ നെയിമും പാസ്വേഡും നമ്മൾ ആദ്യം ക്രിയേറ്റ് ചെയ്ത് വെച്ച നമ്മുടെ IRCTC അക്കൗണ്ടിന്റെ യൂസർ നെയിമും പാസ്വേഡും എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ട്രാവൽ ചെയ്യുന്ന സ്ഥലം ഫ്രം സ്റ്റേഷൻ ഏതാണ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ കാലിക്കറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കാം. CLT ആണ് കാലിക്കറ്റിൻ്റെ കോഡ്. ഇപ്പോൾ കാലിക്കറ്റ് സെലക്ട് ചെയ്തു. ഇനി ഡെസ്റ്റിനേഷൻ സ്റ്റേഷൻ എറണാകുളം സെലക്ട് ചെയ്യാം. ERS എറണാകുളം ജംഗ്ഷൻ. ഇനി ട്രാവൽ ഡേറ്റ് നമ്മൾ സെലക്ട് ചെയ്യാം. ട്രാവൽ ഡേറ്റും സെലക്ട് ചെയ്തതിന് ശേഷം ട്രെയിൻ നമ്പർ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ട്രെയിൻ നമ്പർ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി
ഒരു പുതിയ ടാബ് തുറന്നതിന് ശേഷം നേരെ ഇന്ത്യൻ റെയിൽവേ വെബ്സൈറ്റിലേക്ക് കയറുക. അതായത് indianrail.gov.in കയറുക. അവിടെ റിസർവ്ഡ് ട്രെയിൻ ബിറ്റ്വീൻ ഇമ്പോർട്ടൻറ്റ് സ്റ്റേഷൻസ് അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റേഷൻ സെലക്ട് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് സ്റ്റേഷൻ സ്റ്റേഷൻ കോഴിക്കോട് സെലക്ട് ചെയ്യുന്നു. കാലിക്കറ്റ് CLT ആണ് കോഡ്. കോഴിക്കോട് സെലക്ട് ചെയ്യുന്നു. ഡെസ്റ്റിനേഷൻ സ്റ്റേഷൻ എറണാകുളമാണ് ERS. സ്ലീപ്പർ ക്ലാസ് ഡേറ്റ് നമ്മൾ നേരത്തെ കൊടുത്ത അതേ ഡേറ്റ് തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കണം. നോക്കുക 14/11/2017. ഡിപ്പാർച്ചർ ടൈം അതെല്ലാ ട്രെയിനും നമുക്ക് കാണുന്നതുകൊണ്ടാണ് അടിച്ചു കൊടുത്തത്. അപ്പോൾ ഇതാണ് ട്രെയിൻ നമ്പറുകളാണ് ഫസ്റ്റ് കോളത്തിലുള്ളത്. അപ്പോൾ ട്രെയിൻ നമ്പർ അവിടെ നിന്ന് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് മറ്റേ ടാബ് തുറന്ന് അതിലേക്ക് പേസ്റ്റ് ചെയ്യുക. നേത്രാവതി എക്സ്പ്രസ് അതിൻ്റെ ഇടയിൽ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പാസഞ്ചർ ഡീറ്റെയിൽസ് കൊടുക്കുക. നമ്മൾ എത്ര പാസഞ്ചേഴ്സ് ഉണ്ട്, നമ്മുടെ ഡീറ്റെയിൽസ്, നെയിം, ഏജ് കാര്യങ്ങളൊക്കെ കൊടുക്കുക, വയസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അതിനുശേഷം ചിൽഡ്രൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് കൊടുക്കുക. മൊബൈൽ നമ്പർ ഞാനിവിടെ ഒരു വെറുതെ നമ്പറാണ് കൊടുക്കുന്നത്. നമ്മുടെ കറക്റ്റ് നമ്പർ കൊടുക്കുക, കാരണം അതിലേക്കാണ് SMS OTP കാര്യങ്ങളൊക്കെ വരുന്നത്. അതിനുശേഷം പേയ്മെൻറ്റ് ഡീറ്റെയിൽസ്, നെറ്റ് ബാങ്ക് ഡെബിറ്റ് കാർഡ് ഇതുകൊണ്ട് സെലക്ട് ചെയ്യാം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ നെറ്റ് ബാങ്കിൻ്റെ യൂസർ നെയിം പാസ്വേഡ് അവിടെ കൊടുക്കുക. പേടിക്കാനൊന്നുമില്ല, ഇത് സ്ക്രിപ്റ്റ് ബേസ് ആയതുകൊണ്ട് അത്ര പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ജസ്റ്റ് ഒന്ന് എളുപ്പമാക്കാൻ വേണ്ടിയിട്ടുള്ളൂ. ഇപ്പോൾ ടിക്കറ്റ് നമ്പർ 1 അപ്ഡേറ്റഡ് സക്സസ്ഫുള്ളി. അപ്പോൾ അത് ഒരു ടിക്കറ്റ് സേവ് ആയിട്ടുണ്ട്. ഇനി എന്താക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ irctc.co.in കയറുക. ഇത് റെയിൽവേയുടെ റിസർവേഷൻ സൈറ്റായ irctc.co.in കയറുക. അപ്പോൾ ഈ പേജിൽ യൂസർ ID പാസ്വേഡും കൊടുക്കണം. അപ്പോൾ യൂസർ ID പാസ്വേഡും കൊടുക്കുന്നതിന് പകരം നമ്മളിവിടെ ആ പച്ച സൈഡിലുള്ള പച്ച ബട്ടൺ ഉണ്ടല്ലോ, നേരത്തെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള പച്ച ബട്ടൺ, ആ പച്ച ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഈ നമ്മൾ ബുക്ക് ചെയ്ത ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് എഴുതി കാണിക്കും. 14/11/2017 ഞാൻ ബുക്ക് ചെയ്ത ടിക്കറ്റ്. അപ്പോൾ അവിടെ അതിൽ ബുക്ക് നൗ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം അതിൻ്റെ താഴെ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ യൂസർ നെയിം പാസ്വേഡ് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വരും. ഇനി നമ്മൾ ജസ്റ്റ് ആ ക്യാപ്ച ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മളവിടുത്തെ ക്യാപ്ച ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ക്യാപ്ച ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ലോഗിൻ കൊടുക്കുക. ലോഗിൻ കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ IRCTCയുടെ വെബ്സൈറ്റിനകത്തേക്ക് കിടക്കും. നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല, അത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതെല്ലാം നമ്മൾ നേരത്തെ കൊടുത്ത ഡാറ്റകളെല്ലാം വെച്ച് ഫില്ല് ചെയ്ത് നമ്മൾ ജസ്റ്റ് ഇനി ഇവിടെ ഈ കൊടുക്കുന്ന ക്യാപ്ച മാത്രം ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ക്യാപ്ച ടൈപ്പ് ചെയ്ത് കൊടുത്ത് നെക്സ്റ്റ് അടിക്കുന്ന മൊബൈൽ നമ്പറിലേക്കാണ് SMS വരിക. മൊബൈൽ നമ്പർ ഒന്ന് ചെക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ക്യാപ്ച എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് ഡീറ്റെയിൽസ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്താണ്. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ പോകുന്നത് ഈ പേയ്മെൻറ്റ് ഗേറ്റ്വേയിലേക്കാണ്. അതെല്ലാം ഓട്ടോമാറ്റിക് ആയിരിക്കും. നെറ്റ് ബാങ്കിൻ്റെ സൈറ്റിൽ നമുക്ക് ഡാറ്റ എൻട്രി ചെയ്തെടുത്തതിന് ശേഷം ലോഗിൻ കൊടുത്ത് OTP കൊടുത്ത് പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് സക്സസ്ഫുൾ ആയിട്ട് ബുക്കാവുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ഒരു 100-95% ടിക്കറ്റ് ബുക്കാവാനുള്ള ചാൻസ് ഉണ്ട്. ചാൻസസ് മാത്രമേ പറയാൻ സാധിക്കൂ, കാരണം ഇത് ഒരു ലിമിറ്റഡ് ബുക്കിംഗ് മാത്രമാണുള്ളത്. പക്ഷെ മറ്റേ സാധാ നമ്മൾ ചെയ്യുന്നത് പോലെയല്ല. സാധാ ചെയ്യുന്നത് ഓരോ ഡാറ്റയും എൻ്റർ ചെയ്ത് കൊടുത്ത് ബുക്ക് ചെയ്യാൻ പോകുമ്പോഴേക്കും സീറ്റെല്ലാം തീർന്നിട്ടുണ്ടാവും.
അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇതൊരു എളുപ്പമുള്ള രീതിയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.